റിയൽമി നർസോ 20 പ്രോ എന്ന് പറയുന്ന മോഡലാണ്. ഡിസ്പ്ലേ നമുക്ക് ഇങ്ങനെ പൊളിഞ്ഞാട്ടാണ് വന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ റിപ്ലേസ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് തന്നെ സിം ജിറ്റർ ഊരി മാറ്റിയിട്ട് ഹീറ്റ് ചെയ്ത് ബാക്ക് പാനൽ റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്ക്രൂ എല്ലാം ഊരാം. അത് കഴിഞ്ഞ് ഈ ക്യാമറേൻ്റെ ഈ സാധനം കണ്ട് ഇത് നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഫിംഗർ പ്രിൻറ്റിൻ്റെ കണക്ഷൻ. അത് നമുക്ക് റിമൂവ് ചെയ്ത് നഖം വെച്ച് ഓടിച്ച് കഴിഞ്ഞാൽ ബാക്കിലെ ഫ്രെയിം ഊരിയെടുക്കാൻ പറ്റും. പിന്നെ ഈ സബ്ബോർഡിൻ്റെ കണക്ഷൻ റിമൂവ് ചെയ്തിട്ട് ബാറ്ററി നമുക്ക് പ്രൈപ്പ് ചെയ്ത് ഊരിയെടുക്കാൻ പറ്റും. ഫുൾ ടാപ്പാണ്. ഊരിയെടുത്തതിന് ശേഷം ഈ ബാക്കിൽ ഈ സ്റ്റിക്കറുണ്ട്, ഇത് പറിച്ചിട്ട് നമുക്ക് പഴയ കണക്ടർ ഊരിക്കളഞ്ഞ് പുതിയ ഡിസ്പ്ലേ എടുത്ത് ഡിസ്പ്ലേ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം ഡിസ്പ്ലേൻ്റെ സീലൊക്കെ പറിച്ചളഞ്ഞ് പുതിയ ഗ്ലൂ അപ്ലൈ ചെയ്ത് തിരിച്ച് ഡിസ്പ്ലേൻ്റെ കണക്ഷൻ ഫിറ്റ് ചെയ്ത് ബാറ്ററിൻ്റെ കണക്ഷനും ഫിംഗർ പ്രിൻറ്റിൻ്റെ കണക്ഷൻ ഫ്രെയിമൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം സ്ക്രൂ ചെയ്ത് പുതിയ ഗ്ലൂ അപ്ലൈ ചെയ്ത് റബ്ബർ ബാൻഡ് എടുത്തിട്ടിട്ട് സിമ്മിട്രി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.